My screen is visible, right? Okay, thank you. Then now we are learning about module 4 topics, right? So now we are learning about module 4 topics. Okay, sorry, module 3 topics. So anyone can remember that module 3 topics? Module 3 and the can of Archana Orkunda. Anyone can remember what are the topics we are discussed in module 3? What are the topics we are discussed in module 3? What are the topics we are discussed in module 3? Okay. We learned about array, right? We learned about arrays. What is mean by array? What is mean by array? We know that what is mean by array. Already we have discussed in module 3. They have a main they have a lot of main topics are there. The first main topic is array. So array is a array it is used to store related data items, right? What is mean by array? Array it is used to store related data items. Okay, then what is the symbol of array? What is the symbol of array? What is the symbol of array? Chat box le parayam illengile answer parayam. What is the symbol of array? The symbol of array is what? The square bracket, right? This is the array symbol. Okay, array symbol. What are the different types of arrays? What are the different types of arrays? Array is classified into 3, right? What are they? What are they? One dimensional array. Right, one dimensional array, then two dimensional array, then multi-dimensional array, right? So multi-dimensional array is not in our syllabus, but they have some another one type, that is a multi-dimensional array. Okay, multi-dimensional array. Okay, so one dimensional array means what? The one dimensional array means it's have one and only subscript, right? The array have one and one. Okay, one subscript. That's enough. One subscript. Okay, what is the declaration of one dimensional array? What is the declaration of one dimensional array? Okay, anyone chat box le type che engane aanu nammal one dimensional array declare cheya? How we can declare one dimensional array? The syntax of one dimensional array is, what is that? The syntax of one dimensional array is that, okay, first one is the data type, right? We need to type the data type, then array name, right? Then array symbol, then here we need to fix the size of array, right? Size of array, then equal to signature, then array values, right? So array values. Okay, so we can declare data type, so integer. So array name I just like a, and the data size of array means the 10. So we can maximum, we can store how many values? Ethere value store jam betum, we can store maximum 10 values, right? Then after that we are assigning the values 1, 2, 3, 4. That's it. This is the array declaration thing, right? So in the declaration, they have a declaration is classified into two, right?
array declare cheyanad enginaanu we can classify it into two okay edakkeyanu what are the type of declaration what are the type of declarations array we can declare two types right parnu orthu nokku idakke class il koreya parnu thannadana runtime initialization then another one is what compile time good one is runtime another one is compile time okay so what is the definition of two dimensional array what is the definition of two dimensional array parnu first one dimensional array vachu thanne parnu the array have how many subscripts it have two subscripts it have two subscripts right it have two subscripts how we can declare the array two dimensional array how we can declare the two dimensional array they have some data type so data type then after that array name they have a two so first one is that's a size of what is that first subscript is indicates the row second subscript is the indicate the column size good so first one is indicate the row size second one is the indicate the column size right then after that we are equal to then we are setting the array values right so this one is the two dimensional array is it clear so in array what is meant by array array it is used to store related data items the what is the symbol of array the symbol of array is square bracket okay then after that they have a classified into three the one dimensional array then two dimensional array then one dimensional array they have one and only subscript how we can declare the one dimensional array they have some data type then array name size of array then array values okay this is a sample example for the initialization of one dimensional array okay this one is runtime or compile time initialization nan ivide example parnittullad runtime initialization aano or compile time initialization aano first I initialize the value it's one is a example of runtime initialization or compile time initialization ഇതാ പറഞ്ഞു ഇത് റൺ ടൈം ഇൻസ്റ്റലൈസേഷൻ ആണോ ഞാൻ ഇപ്പോൾ ഇവിടെ എക്സാമ്പിൾ പറഞ്ഞല്ലോ ഈ സാധനം റൺ ടൈം ഇൻസ്റ്റലൈസേഷൻ ആണോ കമ്പൈൽ ടൈം ഇൻസ്റ്റലൈസേഷൻ ആണോ ഡീഫാൾട്ട് ആയിട്ട് വാല്യൂ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ ദാറ്റ് ഈസ് വാട്ട് ദാറ്റ് ഈസ് കമ്പൈൽ ടൈം ഇൻസ്റ്റലൈസേഷൻ ഓക്കെ കമ്പൈൽ ടൈം ഇൻസ്റ്റലൈസേഷൻ ഓക്കെ റൺ ടൈം ഇൻസ്റ്റലൈസേഷൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും വി ആർ യൂസിങ് ദ ഫാർ ലൂപ്പ് റൈറ്റ് വി ആർ യൂസിങ് ദ ഫാർ ലൂപ്പ് ദെൻ പ്രോഗ്രാം എക്സിക്യൂട്ട് ആവുന്ന സമയമായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക വാല്യൂസ് കൊടുക്കുന്നത് ഓക്കെ ദെൻ ആഫ്റ്റർ ദാറ്റ് ടു ഡൈമെൻഷണൽ അറേ സോ ടു ഡൈമെൻഷണൽ അറേ മീൻസ് അറേ ഹാവ് ടു സബ്സ്ക്രിപ്റ്റ്സ് വൺ ഇസ് ദാറ്റ് വാട്ട് ഇസ് ദാറ്റ് ഡിക്ലറേഷൻ സോ ഹൗ വി ക്യാൻ ഡിക്ലെയർ ദ ടു ഡൈമെൻഷണൽ അറേ ഡേറ്റാ ടൈപ്പ് അറേ നെയിം റോ സൈസ് കോളം സൈസ് ആൻഡ് അറേ വാല്യൂസ് ഓക്കെ ദെൻ മൾട്ടി ഡൈമെൻഷണൽ അറേ നമ്മൾ ഇത് എങ്ങനെയാണ് ഡിക്ലെയർ ചെയ്യുക ജസ്റ്റ് ടെൽ വൺ എക്സാമ്പിൾ ഇൻറ്റീജർ അറേ നെയിം ഇറ്റ്സ് ലൈക്ക് എ ദെൻ 5 the row value is 5 then column value is 5 again after that we are setting the values right 1 2 3 4 5 6 etc okay then multi dimensional array means this have more than two subscripts it's have more than two subscripts okay so what is that example is integer a of so this one is one dimensional array right so രണ്ട് സബ്സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ദാറ്റ് ഈസ് എ ടു ഡൈമെൻഷണൽ array right so more than two subscripts വന്നിട്ടുണ്ടെങ്കിൽ ദാറ്റ് ഈസ് വാട്ട് ഇറ്റ്സ് എ മൾട്ടി ഡൈമെൻഷണൽ array okay so ഇതിനെ നമ്മൾ കുറേ എക്സാമ്പിൾ പഠിച്ചിട്ടുണ്ടായിരുന്നു so what is a one dimensional array one dimensional array നെ നിങ്ങൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ട പ്രോഗ്രാംസ് എന്താണെന്ന് വെച്ചാൽ ലീനിയർ സെർച്ച് ഒക്കെയാണ് ലീനിയർ സെർച്ച് then sorting already we had discussed okay ഞാൻ ലാബ് ഓവർ ഒന്നുകൂടി ആ പ്രോഗ്രാംസ് ഒക്കെ പറഞ്ഞു തരാം റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സോ ലീനിയർ സെർച്ച് പഠിച്ചിരുന്നു സോർട്ടിങ് പഠിച്ചിരുന്നു സോർട്ടിങ്ങിൽ നമ്മൾ എന്താണ് ബബിൾ സാർട്ടാണ് പഠിച്ചത് ഓക്കെ ബബിൾ സാർട്ട് ഓക്കെ
So, you know, two-dimensional array, what are the important programs? Two-dimensional array, important programs, matrix, two-dimensional array matrix, addition, then matrix multiplication, okay, then another one is matrix transpose. Okay, so these three programs are important. ee moonu program padichal endayalum oru program endu varum exam nu varum same time ee linear search sorting il edengilum oru program urappayittu varum. Okay, these five programs are too important. Okay, so these are the things already we have discussed. Na ningalku oru break vannond just revise cheyidadan. Okay, so today class we are going to discuss about, so module 3 il arrays kalinjale pinnulla topic endanu string aanu. Okay, pinnulla endanu string. What is meant by string? Simple definition varan. What is meant by string? What is meant by character? Character nu parna endanu? What is meant by character? Da para enikku bore avanundu ningal answer parayathappo ella maranna. What is meant by character? Rakesh onna illa. Then an audible ano, am I audible? Okay, pinne enda ithra silent? Rakesh onnu illa ivda. Yes sir. Okay, paranju answer ella aalkarum. Okay, enikku ningalku manasilavunnundo nu arilla adan. Okay, then string. Okay, so what is meant by character? Character nu parna endanu? What is meant by character? What is meant by character? Character is a, what is meant by character? So we know that they have some basic data types are there, right? So they have some basic fundamental data types are there. What are that? Edakka fundamental data types undu? Integer, float, all. Good. Integer, float, and then integer, float. Okay. Integer, float, character. Alla. Character. Then after that, the double. Okay. Then void. So these are the basic fundamental data types, right? So integer is representing the what? Integer is representing the whole number. Whole numbers, good. The integer is representing the whole numbers, good. Then after that, what is meant by float? The float is represent the fractional numbers, right? So fractional numbers, good. So character is represent the alphabets. Alphabets, right? So alphabets. Alphabets in yana namal endu paraya characters nu paraya. So what is meant by string? The string is the, okay, ഒരു സിംഗിൾ ആൽഫബറ്റ് വന്നാൽ ദാറ്റ് ഈസ് ദ ക്യാരക്ടർ, റൈറ്റ്? സോ എ എന്ന് പറഞ്ഞാൽ അത് എന്താണ്? ദാറ്റ് ഈസ് ദ ക്യാരക്ടർ. ഫോർ എക്സാമ്പിൾ നമ്മുടെ കോളേജ് എന്താണ്? സെൻറ്റ് തോമസ് ആണ് അല്ലേ. സെൻറ്റ് തോമസ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? സ്ട്രിങ് ആണ്. സെയിം ടൈം എസ് എന്ന് മാത്രം വന്നാൽ എന്താണ്? ദാറ്റ്സ് എ, എസ് എന്ന് പറയുമ്പോൾ ദാറ്റ് ഹാവ് എ സിംഗിൾ ക്യാരക്ടർ. സോ ദാറ്റ്സ് എ റിപ്രസെന്റ്സ് എ ക്യാരക്ടർ. ഓക്കെ, സോ സെൻറ്റ് തോമസ് എന്ന് പറയുമ്പോൾ അത് ക്യാരക്ടർ ആണോ? Saint Thomas is a character? String. No, string. So what is the definition for string? The definition of string is, it's a group of characters, a symbol at worth chota, group of characters. Okay, lengu endana proper definition? The string is a sequence, both are same. Okay, sequence of characters. Sequence of characters. Okay, this also already we are discussed. PDF njan vachi paranju thannadan. Okay, njan appo rough aayittu onnu brief cheyana. So what is meant by string? String is a group of characters ennu parayam, or sequence of characters ennu parayam. Okay, so idile main aayittu nokkumbo they have some limitation in C programming. Okay, they have no സ്ട്രിങ് ഡേറ്റാ ടൈപ്പ്. ഓക്കെ, നമുക്കൊരു ഹോൾ നമ്പേഴ്സ് റിപ്രസെൻറ്റ് ചെയ്യാൻ ഒരു ഡേറ്റാ ടൈപ്പ് ഉണ്ട്. അതുപോലെ ദേ ഹാവ് സം
ഫ്രാക്ഷണൽ നമ്പേഴ്സ് എന്തെങ്കിലും റിപ്രസെന്റ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തുണ്ട്, ഒരു ഫ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ ടൈപ്പ് ഉണ്ട്. സെയിം ടൈം ഇഫ് യു വോണ്ട് ടു റിപ്രസെന്റ് എനി ക്യാരക്ടേഴ്സ് മീൻസ് ദേ ആൾസോ ഹാവ് എ സം വൺ ഡേറ്റ ടൈപ്പ് ദാറ്റ് ഈസ് ദ ക്യാരക്ടർ. ഓക്കെ, ഡബിളും എന്തിന് വേണ്ടിയിട്ടാണ്, ഡബിൾ ഈസ് ഓൾസോ റിപ്രസെന്റിംഗ് ദ ഫ്രാക്ഷണൽ നമ്പേഴ്സ്, റൈറ്റ്? സോ ലാർജ് ഫ്രാക്ഷണൽ നമ്പേഴ്സിനെ റിപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡബിൾ. ഓക്കെ, സോ അപ്പോൾ അതിന്റെ പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പ്രോഗ്രാമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജസ്റ്റ് സീ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഐ വോണ്ട് ടു റിപ്രസെന്റ് യുവർ നെയിം. നമ്മൾ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, സോ ആസ് യൂഷ്വൽ നമ്മൾ പ്രോഗ്രാം എന്ത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യാം, ഹാഷ് ഇൻക്ലൂഡ് സ്റ്റുഡിയോ ഡോട്ട് എച്ച്, റൈറ്റ്? ദെൻ വോയിഡ് മെയിൻ, വോയിഡ് മെയിൻ. ഓക്കെ, ദെൻ ഐ നീഡ് ടു, എനിക്ക് ഔട്ട്പുട്ട് എങ്ങനെ വരണമെന്ന് അറിയോ, നിങ്ങളുടെ എം ഇ ആൻഡ് ഇ സി എന്ന് പറഞ്ഞിട്ട് വരണം. ഓക്കെ, നമ്മുടെ രണ്ട് ക്ലാസ് എന്താണ്, എം ഇ ആൻഡ് ഇ സി അല്ലേ. ഓക്കെ, എം ഇ ആൻഡ് ഇ സി. ഓക്കെ, ബോത്ത് ആർ നമുക്കറിയാം. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്, എം ഇ ആൻഡ് ഇ സി ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ വി നോ ദാറ്റ് ഹൗ വി ക്യാൻ ഡിക്ലെയർ, ഇൻഡിജർ ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഔട്ട്പുട്ട് എങ്ങനെയാണ് വരേണ്ടത്, എം ഇ ആൻഡ് ഇ സി എന്നാണ് വരേണ്ടത്, റൈറ്റ്? സോ അപ്പോൾ ഇൻഡിജറിൽ നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ, ദാറ്റ് ഈസ് പോസിബിൾ ടു ഡിക്ലെയർ ഇൻ ഇൻഡീജർ. സോ ഇൻഡീജർ ഈസ് റിപ്രസെന്റിംഗ് ദി ഹോൾ നമ്പേഴ്സ്, റൈറ്റ്? സോ അപ്പോൾ ഇത് നമുക്ക് എന്താണ്, എം ഇ ആൻഡ് സി എസ് സി എന്ന് പറയുന്നത് എന്താണ്, ഇറ്റ്സ് എം ഇ ആൻഡ് ഇ സി എന്ന് പറയുന്നതാണ് നമുക്ക് ഔട്ട്പുട്ട് വരേണ്ടത്. സോ എം ഇ ആൻഡ് ഇ സി എന്ന് പറയുന്നത് എന്താണ്, ക്യാരക്ടർ ആണോ സ്ട്രിങ് ആണോ, ഇറ്റ്സ് സ്ട്രിങ് ആണ്, റൈറ്റ്? സോ നമുക്ക് സ്ട്രിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡേറ്റ ടൈപ്പ് ഉണ്ടോ, നമുക്ക് ഇല്ല. അപ്പൊ നമ്മൾ സ്ട്രിങ്ങിനെ നമ്മൾ എന്ത് ചെയ്യാം, ക്യാരക്ടർ അറേ യൂസ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ യൂസ് ചെയ്യാണ്, നമ്മൾ ക്യാരക്ടർ റിപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഹാവ് എ സം വൺ ഡേറ്റ ടൈപ്പ് ദാറ്റ് ഈസ് എ ക്യാരക്ടർ. സോ ക്യാർ ഡിക്ലെയർ ചെയ്തു, ദെൻ എ ഡിക്ലെയർ ചെയ്തു, ദെൻ ആഫ്റ്റർ ദാറ്റ് എനിക്ക് എന്ത് ചെയ്യണം, പ്രിന്റ് ഓഫ് എന്റർ യുവർ സ്ട്രിങ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു ഞാൻ. ഓക്കെ, പ്രിന്റ് ഓഫ് എന്റർ യുവർ സ്ട്രിങ്. ഓക്കെ, സോ സ്ട്രിങ് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്ത്, സ്കാൻ ഓഫ്. ദെൻ ക്യാരക്ടർ വന്നാൽ ഇതിൽ എന്ത് യൂസ് ചെയ്യണം, ഇഫ് ദേ ഹാവ് എ ക്യാരക്ടർ അവർ ഔട്ട്പുട്ട് ഈസ് ക്യാരക്ടർ, റൈറ്റ്? സോ വി ആർ ഗോയിങ് ടു ഇൻപുട്ട് ദ വാല്യൂസ് ക്യാരക്ടർ. സോ വി നീഡ് ടു യൂസ് പെർസെൻറ്റേജ്. എടാ പറഞ്ഞോ, ഇതിങ്ങനെ ഫുള്ള് മറന്നാൽ ശരിയാവില്ല കേട്ടാ. എന്താ പെർസെൻറ്റേജ്, ഇൻഡീജർ ആണെങ്കിൽ പെർസെൻറ്റേജ് ഡി ആണ്, ഫ്ലോട്ട് ആണെങ്കിൽ പെർസെൻറ്റേജ് എഫ് ആണ്. സോ ക്യാരക്ടർ ആണെങ്കിൽ പെർസെൻറ്റേജ്, റോങ് ആയാലും കുഴപ്പമില്ല, ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്. പെർസെൻറ്റേജ് സി. ഓക്കെ, ദെൻ പെർസെൻറ്റേജ് സി ആംബർസെൻറ്റ് ഏത് വാല്യൂ ആണ്, വേരിയബിൾ ആണ്, എ. Then after that I like print of the string is percentage c comma, namak edana print avendathu, a yana print avendathu, right? Okay, output nokkam. Our program name is st.c, so gcc space st.c. They have some error. What is that? Scan of percentage c. ഇതിൽ എന്താണ് എറർ, വാട്ട് ഇസ് ദ എറർ? സ്കാൻ ഓഫ് പെർസെൻറ്റേജ് സി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം, ഒരു കമ യൂസ് ചെയ്യണമായിരുന്നു, ഞാനത് ചെയ്തില്ല. ഓക്കെ, ദർ ഇസ് നോ എറർ. സോ എന്റർ വാസ് സ്ട്രിംഗ്, വാട്ട് ഇസ് അവർ ഔട്ട്പുട്ട്, നമുക്ക് ഔട്ട്പുട്ട് വേണ്ടത് എന്താണ്, എം ഇ ആൻഡ് ഇ സിഇ. സോ ഞാൻ ടൈപ്പ് ചെയ്തത് എം ഇ ആൻഡ് ഇ സിഇ ആയിരുന്നു. ഞാൻ ടൈപ്പ് ചെയ്തത് എന്തായിരുന്നു, എം ഇ ആൻഡ് ഇ സി ആയിരുന്നു, ബട്ട് ഔട്ട്പുട്ട് എന്താണ് വന്നിട്ടുള്ള, എം മാത്രമേ വന്നിട്ടുള്ളൂ. റീസൺ എന്താണ് അറിയോ, വാട്ട് ഇസ് ദ മെമ്മറി സൈസ്, വാട്ട് ഇസ് ദ സ്റ്റോറേജ്, മെമ്മറി സൈസ് ഓഫ് ക്യാരക്ടർ, ക്യാരക്ടറിന്റെ മാക്സിമം കപ്പാസിറ്റി എത്രയാണ് അറിയോ, 1 byte ആണ്. വാട്ട് ഇസ് ദ മെമ്മറി സൈസ് ഓഫ് ക്യാരക്ടർ, ക്യാരക്ടറിന്റെ മെമ്മറി സൈസ് എന്താണ്, 1 byte ആണ്.
സോ നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് ഒക്കെ കൊടുക്കാം, ബട്ട് ക്യാരക്ടറിന് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഒരു സിംഗിൾ ബൈറ്റ് മാത്രമേ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ടാണ് അത് എന്ത് ചെയ്തത്, നമ്മൾ കൊടുത്ത വാല്യൂസ് ഗിവ് ദ വാല്യൂ എം ഇ ആൻഡ് ഇ സി, ബട്ട് അതിന് സ്റ്റോർ ചെയ്യാൻ പറ്റിയ വാല്യൂ എന്താണ്, ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ലെറ്റർ മാത്രമാണ് അതിന് സ്റ്റോർ ചെയ്യാൻ പറ്റിയത്. സോ ഇൻ ദിസ് കേസ് ഹിയർ നമുക്ക് സ്ട്രിംഗ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വി ആർ യൂസിങ് ദ ക്യാരക്ടർ അറേ. സോ ക്യാരക്ടർ അറേ യൂസ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വി ക്യാൻ സ്റ്റോർ ദ സ്ട്രിങ്സ്. ഓക്കെ, റീഡ് ആൻഡ് റൈറ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ, സ്ട്രിങ്ങിനെ റീഡ് ആൻഡ് റൈറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് യൂസ് ചെയ്യാം, ക്യാരക്ടർ അറേ യൂസ് ചെയ്യാം. സോ വാട്ട് ഈസ് ദ സിമ്പിൾ ഓഫ് അറേ, വി നോ ദാറ്റ് വാട്ട് ഈസ് ദ സിമ്പിൾ ഓഫ് അറേ, ഇസ് ഓപ്പൺ ആൻഡ് ക്ലോസ്. ഓക്കെ, ഇൻ ദിസ് കേസ് ഐ നീഡ് ടു സ്റ്റോർ 10 letters. Okay. So what is the size of array? Size of array is A of 10. So A of 10 എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം എത്ര വാല്യൂസ് സ്റ്റോർ ചെയ്യാൻ പറ്റും, എത്ര വാല്യൂസ് മാക്സിമം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും, പറ എത്ര വാല്യൂസ് സ്റ്റോർ ചെയ്യാൻ പറ്റും, മാക്സിമം നമുക്ക് 10 വാല്യൂസ് സ്റ്റോർ ചെയ്യാൻ പറ്റും. റൈറ്റ്, സോ ഇൻ ദിസ് കേസ് നമുക്ക് എന്താണ്, സോ ക്യാരക്ടർ ഈസ് ചേഞ്ച്ഡ് ടു എന്താണ്, സ്ട്രിംഗ് ആവുന്നുണ്ട്. സോ വി ആർ പെർസെൻറ്റേജ് സീന് പകരം നമ്മൾ ഇവിടെ എന്ത് യൂസ് ചെയ്യണം, എസ് സി യൂസ് ചെയ്യണം. ഹിയർ ചേഞ്ചസ് നോക്ക്, ഇഫ് യു ആർ യൂസിങ് ദ ക്യാരക്ടർ വിത്തൗട്ട് ആൻ അറേ മീൻസ് വി ക്യാൻ യൂസ് പെർസെൻറ്റേജ് സി. ഇഫ് യു യൂസ് ക്യാരക്ടർ എ ഓഫ് 10 മീൻസ് ദിസ് ഇസ് ചേഞ്ച് ടു ദ സി. ഇതെന്തായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, സ്ട്രിംഗ് ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, സെയിം ടൈം അപ്പൊ നമ്മൾ സ്കാൻ ഓഫിൽ എന്ത് യൂസ് ചെയ്യണം, പെർസെൻറ്റേജ് എസ് സി യൂസ് ചെയ്യണം. സോ പെർസെൻറ്റേജ് എസ് സി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ട, മെയിൻ ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്താണ്, ഇവിടെ എന്ത് യൂസ് ചെയ്യാൻ പാടില്ല, ആംപർസെന്റ് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, സോ രണ്ട് ചേഞ്ചസ് ആണ്. ഇഫ് യു വാണ്ട് ടു എന്റർ ദ സ്ട്രിംഗ് മീൻസ് വി നീഡ് ടു ഡിക്ലെയർ ദ ഡേറ്റ ടൈപ്പ്, ഇറ്റ്സ് ലൈക്ക് എ ക്യാരക്ടർ അറേ. സോ ക്യാരക്ടർ എ ഓഫ് 10, ഇൻ ദിസ് കേസ് വി ക്യാൻ സ്റ്റോർ മാക്സിമം 10 ക്യാരക്ടേഴ്സ്. ഓക്കെ, സോ 10 ക്യാരക്ടേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 10 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സ്ട്രിങ്ങിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോർ ചെയ്യാൻ പറ്റും. സോ ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇഫ് യു യൂസ് ദ സ്കാൻ ഓഫ് മീൻസ് ഇതിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം, ഐഡന്റിഫയർ ഇസ് എ പെർസെൻറ്റേജ് യെസ് ആണ്. കൺട്രോൾ ഐഡന്റിഫയർ എന്താണ് യൂസ് ചെയ്യേണ്ടത്, ഇവിടെ സ്ട്രിംഗ് ആണെങ്കിൽ അറേ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എന്ത് യൂസ് ചെയ്യണം, പെർസെൻറ്റേജ് എസ് യൂസ് ചെയ്യണം. സെയിം ടൈം അവിടെ എന്ത് യൂസ് ചെയ്യാൻ പാടില്ല, ആംപർസെന്റിനെ റിമൂവ് ചെയ്യണം. ദെൻ ആഫ്റ്റർ ദാറ്റ് ദ പ്രിന്റ് ഓഫ് ദ സ്ട്രിംഗ് ഈസ് പെർസെൻറ്റേജ് എസ് സ്ലാഷ് എൻ എ. ഓക്കെ, ഇനി ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യട്ടെ, ഔട്ട്പുട്ട് നോക്കാം. ദേ ഹാവ് നോ എറർ. സോ അവർ സ്ട്രിംഗ് ഈസ് എം ഇ ആൻഡ് ഇ സി. ഓക്കെ, ഇപ്പൊ ഔട്ട്പുട്ട് വന്നാ, ദ സ്ട്രിംഗ് ഈസ് എം ഇ ആൻഡ് ഇ സി, ഔട്ട്പുട്ട് വന്നിട്ടുണ്ടോ, മനസ്സിലായ, എസ് ആണോ നോ ആണോ മനസ്സിലായ. ഇഫ് യു വാണ്ട് ടു എന്റർ എനി സ്ട്രിംഗ് മീൻസ് നമ്മൾ എന്ത് ചെയ്യണം, വി യൂസ് ക്യാരക്ടർ അറേ. സോ ക്യാരക്ടർ അറേ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ എന്ത് യൂസ് ചെയ്യാൻ പാടില്ല, പെർസെൻറ്റേജ് സിന് പകരം പെർസെൻറ്റേജ് എസ് സി യൂസ് ചെയ്യണം. ദെൻ ആഫ്റ്റർ ദാറ്റ് വി നോ ഡോ നീഡ് ടു യൂസ് ആംപർസെന്റ്, ആംപർസെന്റ് യൂസ് ചെയ്യരുത്. ദെൻ ആഫ്റ്റർ ദാറ്റ് എന്താണ് നോർമൽ, നോർമൽ എന്താണ്, ഓക്കെ ക്ലിയർ ആണോ, ഇവിടെ എസ് ആണോ നോ ആണോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ, ഒരു അക്നോളജ്മെന്റ് ഓക്കെ ആണോ, ഓക്കെ ആണ്. സോ ജസ്റ്റ് നിങ്ങളുടെ നോട്ട് എടുക്ക്, നോട്ട് എടുത്തിട്ട് നിങ്ങളുടെ നെയിമാണ് പ്രിന്റ് ആവണമെന്ന് വെച്ചോ, നിങ്ങൾ നെയിം പ്രിന്റ് ചെയ്യണമെന്ന് വെച്ചാൽ എങ്ങനെ എഴുതണം, ഫസ്റ്റ് ആഷ് ഇൻക്ലൂഡ് സ്റ്റുഡിയോ ഡോട്ട് എച്ച് വോയിഡ് മെയിൻ ക്യാരക്ടർ എ ഓഫ് 10 പ്രിന്റ് ഓഫ് എൻ്റർ യുവർ സ്ട്രിംഗ് ദെൻ സ്കാൻ ഓഫ് പെർസെൻറ്റേജ് എസ് ദെൻ എന്താണ് സെയിം ആണ്. സോ ഹിയർ ആൾസോ ഐ ഹാവ് എ സം ഡ്രോബാക്ക്. വാട്ട് ഇസ് ദാറ്റ്, എന്ത് ഡ്രോബാക്ക് ആണ്, ഞാൻ ഇത് ക്ലാസ്സിൽ പറഞ്ഞു തന്നതാണ് നിങ്ങൾക്ക്. ഹിയർ ആൾസോ ഐ ഹാവ് സം ഡ്രോബാക്ക്. എന്ത് ഡ്രോബാക്ക് ആണ്, എനിക്ക് ഔട്ട്പുട്ട് ഇങ്ങനെയാണ് വേണ്ടത്, എം ഇ സ്പേസ് ആൻഡ് എം ഇ ആൻഡ് ഇ സി ഇങ്ങനെയാണ് എനിക്ക് ഔട്ട്പുട്ട് വേണ്ടതെന്ന് വെച്ചു. ഓക്കെ, സോ ദേ ഹാവ് സം ലിമിറ്റേഷൻസ്. ഓക്കെ, സോ സെയിം പ്രോഗ്രാം ആണ്, ബട്ട് ഇവിടെ എന്താണ് പ്രശ്നം വരും, ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണേ, എന്താണ് നമുക്ക് ഔട്ട്പുട്ട് വരേണ്ടത്, എം ഇ ആൻഡ് ഇ സി ഇ. നമ്മളുടെ ഔട്ട്പുട്ട് എന്ത് മാത്രമേ വന്നിട്ടുള്ളൂ, എം ഇ മാത്രമേ വന്നിട്ടുള്ളൂ, ആൻഡ് ഇ സി വന്നിട്ടില്ല. ഈ സ്പേസിൻ്റെ ശേഷമുള്ള വാല്യൂസ് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. ഓക്കെ, ദ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രിൻ്റ് ഓഫ് സ്കാൻ ഓഫ് യൂസ് ചെയ്ത് നമ്മൾ എന്തെങ്കിലും സ്ട്രിങ് ടൈപ്പ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, സ്പേസ് എന്തെങ്കിലും യൂസ് ചെയ്താൽ സ്പേസിൻ്റെ ശേഷമുള്ള വാല്യൂസ് എന്ത് ചെയ്യൂല, ഇത് റീഡ് ചെയ്ത് എടുക്കൂല, മനസ്സിലായ.
So what is the drawback for percentage yes? What is the drawback for percentage yes? So for example, നമ്മളെ ഞാനിപ്പോൾ ഇന്ന ഇന്ന ഒരു ഔട്ട്പുട്ട് കൊടുക്കാം. നമ്മളുടെ കോളേജിന്റെ പേര് എന്തായിരുന്നു? നമ്മളുടെ ക്ലാസ്സിലെ റോക്കേഷ് മുഹമ്മദ് നവീദിന്റെ പേര് കൊടുക്കാം. ഓക്കെ, സോ ഞാൻ മുഹമ്മദ് എം എ എച്ച് എ എം എം ഇ ഡി എൻ എ ബി ഇ മുഹമ്മദ് നവീദ്. ഔട്ട്പുട്ട് ഏത് മാത്രമേ വരുള്ളൂ? മുഹമ്മദ് മാത്രമേ വരുള്ളൂ. റീസൺ എന്താണ്? ഇപ്പോൾ ഇവിടെ പെർസെൻറ്റേജ് യു എസ് ജി യൂസ് ചെയ്താൽ എപ്പോഴാണോ ഫസ്റ്റ് വോയിഡ് സ്പേസ് വരുന്നത്, ആ വോയിഡ് സ്പേസിൻ്റെ ശേഷമുള്ള വാല്യൂസ് അത് എന്ത് ചെയ്യൂല, റീഡ് ചെയ്ത് എടുക്കൂല. ഓക്കെ, സോ അപ്പോൾ ഇതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ദ ഹാവ് എ സം ലോട്ട് ഓഫ് ലൈബ്രറി ഫങ്ഷൻസ്. ദ മെയിൻ ലൈബ്രറി ഫങ്ഷൻ ഈസ് എന്താണ്, ഓർക്കണുണ്ടോ? രണ്ട് ലൈബ്രറി ഫങ്ഷൻസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ഗെറ്റ്സ്. ഓക്കെ, ഗെറ്റ്സ് എ. ദെൻ ആഫ്റ്റർ ദാറ്റ് നമ്മൾ അത് കിട്ടുന്ന വാല്യൂ നമ്മൾ പ്രിന്റ് ചെയ്യണമെങ്കിൽ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? യൂസ് പുട്സ്, പുട്സ് എ. ഓക്കെ, സോ ഇപ്പം ഇനി നോക്ക്, നമ്മൾ ഔട്ട്പുട്ട് ഇങ്ങനെ ഗെറ്റ്സ് പുട്സ് യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണ്? വാർണിംഗ് വരും, എറർ വരൂല, വാർണിംഗ് വരും. സോ വാർണിംഗിന് നിങ്ങൾ കെയർ ചെയ്യണ്ട കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ മുഹമ്മദ് നവീദിൻ്റെ പേര് തന്നെ കൊടുക്കാം. ഇപ്പോൾ എം എ എച്ച് എം എം ഇ ഡി N A V E E D. വന്നിട്ടുണ്ടാ മുഹമ്മദ് നബീദ്. നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ളത് വന്നിട്ടുണ്ട്, മുഹമ്മദ് നബീദ്. ക്ലിയർ ആണോ? സോ പെർസെൻറ്റേജ് എസ് യൂസ് ചെയ്താൽ എന്താണ് ഇഷ്യൂ വരിക? പെർസെൻറ്റേജ് എസ് യൂസ് ചെയ്താൽ എന്താണ് ഇഷ്യൂ? ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ മൈക്ക് ഓൺ ചെയ്തോ പറ. വാട്ട് ഇസ് ദ ഇഷ്യൂ? വാട്ട് ഇസ് ദ ലിമിറ്റേഷൻ ഓഫ് പെർസെൻറ്റേജ് എസ്? പെർസെൻറ്റേജ് എസ് യൂസ് ചെയ്താൽ എന്ത് ഇഷ്യൂ വരും? എന്താ വരിക ഇഷ്യൂ? വാട്ട് ഇസ് ദ ഇഷ്യൂ വെൻ വി ആർ യൂസിംഗ് ദ പെർസെൻറ്റേജ് എസ്? സ്പേസ് കളഞ്ഞിട്ടുള്ള വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, റീഡ് ചെയ്ത് എടുക്കാൻ പറ്റൂല. സോ അതിന് അവോയ്ഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യാം? വി ക്യാൻ യൂസ് ലൈബ്രറി ഫങ്ഷൻസ്. സോ സ്കാനഫിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന ലൈബ്രറി ഫങ്ഷൻ എന്താണ്? എന്താണ് ഗെറ്റ്സ്? പ്രിന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? പ്രിന്റ് ചെയ്യണമെങ്കിൽ എന്താണ്? പുട്സ് ആണ്. സ്കാനിങ്ങിന് പകരം എന്താണ്? ഗെറ്റ്സ് ആണ്. ഇന്നോണതാണ് അതിന് ഇന്നോണ പകരം യൂസ് ചെയ്യേണ്ടത് എന്താണ്? പ്രിന്റ് എഫിന് പകരം പുട്സ് ആണ്. ഓക്കെ, ജസ്റ്റ് റൈറ്റ് ദാറ്റ്. ഓക്കെ ആണോ? സ്ട്രിംഗ് പ്രോസസ്സിംഗ്. ഓക്കെ, ദ നെക്സ്റ്റ് ടോപ്പിക് ഈസ് സ്ട്രിംഗ് ലൈബ്രറി ഫങ്ഷൻ. സ്ട്രിംഗ് ലൈബ്രറി ഫങ്ഷൻ എന്ന് പറയാം, അതർവൈസ് സ്ട്രിംഗ് ഹാൻഡ്ലിംഗ് ഫങ്ഷൻ. സ്ട്രിംഗ് ഹാൻഡ്ലിംഗ് ഫങ്ഷൻസ്. എക്സാമിന് സംടൈംസ് സ്ട്രിംഗ് ലൈബ്രറി ഫങ്ഷൻസ് എന്ന് ചോദിക്കും. സ്ട്രിംഗ് ലൈബ്രറി ഫങ്ഷൻസ്. ഓക്കെ, സ്ട്രിംഗ് ലൈബ്രറി ഫങ്ഷൻ. ദേ ഹാവ് എ ലോട്ട് ഓഫ് ലൈബ്രറി ഫങ്ഷൻസ് ആർ അവൈലബിൾ, ബട്ട് ഇൻ അവർ സിലബസ് ദേ ഗേവ് ഓൺലി ഫോർ. ഓക്കെ, ഓൺലി സിക്സ്. ഓൾറെഡി വി ഡിസ്കസ്ഡ് ഗെറ്റ്സ് ആൻഡ് പുട്സ്, ദാറ്റ് വി നോ ദാറ്റ്. ദെൻ അതർ ദാൻ എസ് ടി ആർ len, str len, it is used to find the length of the string. What is the purpose of str len? Str len, it is used to find the length of the string. Okay, so just see the program. Then we need to find the length of the string. For example, I gave the value, it's like me and ec. What is the length of this string? 1, 2, 3, 4, 5, 6, 7, right? 8 letters, right? So I need to find the length of that string.
Okay, so that that the purpose. So I declare integer L. Then after that, L is equal to the keyword is str length. For string in the length, the contributing angle, the keyword use anum, str length use anum. A the variable in the length on contributing to the A in our name, variable in the length on contributing. So str length. Okay, so if a length every on a store right to the L on a store right to the so after that, printf the length of the string is equal to the length of the string and then a percentage d length edil aanu store aayittulla l aanu store aayittulla okay the length kandupidikkam okay warning undu no issues the str length and the reverse string so me and pce the length of the string is 8 vannittunda the length of the string is 8 so if you find out any length of the string means we need to use the str length function okay appo str length function nammal enganeyana use cheya enganeyana use cheya str length again endana idinagathe string inde ed string inde length aanu nammal kandupidikkendathu aa adininde peraanu ivada kodukkendathu ओके सो फॉर एग्जांपल നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നൊരു പ്രോഗ്രാം കൂടി നമ്മൾ ഇന്നൊരു നെയിം കൂടി പറയാം ഓക്കേ സയൂജി കെഎം അല്ലേ അപ്പോൾ സയൂജി കെഎം എന്നത് ഓക്കേ സയൂജി കൊടുക്കാം സയൂജ് സയൂജ് ദ ലെങ്ത് ഓഫ് ദ സ്ട്രിംഗ് ഈസ് 6 വന്നിട്ടുണ്ടോ ബട്ട് ഇതിൽ ദേ ഹാവ് ആൾസോ ഹാവ് എ സം ലിമിറ്റേഷൻസ് ഓക്കേ സയൂജിന്റെ പ്രോപ്പർ നെയിം എന്താണ് SAYOOJ space K space M. So what is the length for this? 1, 2, 3, 4. So using the name 6 letters, Anna. Then initial 2 letters. So total 8, right? But our answer is that only 10. Anna, one of that. 10. Where are you? 10. Where are you? Str length use same. Bo. That is what we count. എന്ത് കൂടി കൗണ്ട് ചെയ്യും അതിൻ്റെ സ്പേസ് കൂടി കൗണ്ട് ചെയ്യും സോ ദാറ്റ് ഈസ് ദ ലിമിറ്റേഷൻ മനസ്സിലായോ നമ്മൾ പ്രോപ്പറായിട്ട് കൗണ്ട് ചെയ്യണമെങ്കിൽ ലൂപ്പിംഗ് കോൺസെപ്റ്റ് ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ബട്ട് സിംഗിൾ ലെറ്റേഴ്സ് സിംഗിൾ സ്ട്രിങ്സ് ഒക്കെ വന്നാൽ നമ്മൾ എന്ത് യൂസ് ചെയ്യാം എസ് ടി ആർ ലെൻ യൂസ് ചെയ്യാം ഓക്കെ സോ അപ്പോൾ എസ് ടി ആർ ലെൻ ഓക്കെ ആണോ വാട്ട് ഈസ് ദ പർപ്പസ് ഓഫ് എസ് ടി ആർ ലെൻ ഇറ്റ് ഈസ് എസ് ടി ആർ ലെൻ ഇറ്റ് ഈസ് യൂസ് ടു ഫൈൻഡ് ദി ലെങ്ത് ഓഫ് ദ സ്ട്രിങ് okay clear ano what is the keyword for that str len okay ano program eludiya program eludi eduthu first string handling function so string handling function le main aayittulla endana str len aanu what is the purpose of str len str len it is used to find the length of the string okay then what is the keyword keyword is str len then open close adinagathe endu eludanam string ennu eludanam okay then endana പ്രോഗ്രാം സാമ്പിൾ പ്രോഗ്രാം എല്ലാത്തിനും സാമ്പിൾ പ്രോ എക്സാമ്പിൾ പ്രോഗ്രാം മസ്റ്റ് ആണ് ഓക്കെ ഈ എക്സാമ്പിൾ പ്രോഗ്രാം കൂടി എഴുതാം എഴുതിയാം എഴുതിയാം എസ് ആണോ നോ ആണോ കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർ കംപ്ലീറ്റ് എന്ന് പറ complete okay the next library function is str cat str cat so str cat it is used to compile it is used to compile two strings together രണ്ട് സ്ട്രിങ്സിനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക എസ് ടി ആർ ക്യാറ്റ് യൂസ് ചെയ്യുക അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് സ്ട്രിങ് കൺകോർഡിനേഷൻ ആണ് ഓക്കെ രണ്ട് ഇതിനെ കൺകോർഡിനേറ്റ് ചെയ്യാൻ രണ്ട് സ്ട്രിങ്ങിനെ കൺകോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക സ്ട്രിങ് ക്യാറ്റ് യൂസ് ചെയ്യുക ഓക്കെ സോ സ്ട്രിങ് ക്യാറ്റിൻ്റെ കീവേഡ് എസ് ടി ആർ ക്യാറ്റ്
sorry, str cat, then bracket nagathu string one comma string two. Okay, so first one is str len, it is used to find the length of the string. So what is the keyword for that? Str len string. The next one is str cat. So str cat, it is used to for compare to the strings together. It's used to combine two strings together. Okay, so just see the example. They have a two strings. Okay, I declared they have a some another value, another variable, that is the b of 10. So b of 10 is also a string. So then after that, the printf enter the string one, then printf enter the string two, so length namaku venda. So string length 2 nu parayanadu nammal endha string 2 ne nammal endha eduthu gets b il eduthu. Okay, then after that we need to combine a string and b string. Okay, string 1 nu parayanadu ipo nammal evide store cheyidu vechittunde, a il store cheyidu vechittunde. String 2 nu parayanadu njan edile store cheyidu vechittunde, b il store cheyidu vechittunde. So njan endu use cheyan, cat concatenate cheyanulla idendana str cat. So str cat a comma. ഓക്കെ സോ അപ്പോൾ ബിയിലുള്ള വാല്യൂ എവിടെ വന്ന് സ്റ്റോർ ആവും? എയിലേക്ക് സ്റ്റോർ ആവും. സോ എയിലുള്ള വാല്യൂ അങ്ങനെ തന്നെ ഇരിക്കും, എന്റെ വാല്യൂവിന്റെ കൂടി അത് എന്ത് ചെയ്യും? ബിന്റെ വാല്യൂ കൂടി വന്ന് ആഡ് ആവും. ഓക്കെ, സോ ജസ്റ്റ് പ്രിന്റ് ദ വാല്യൂ. സോ പ്രിന്റ് ലൈക്ക് പുട്സ് അല്ലേ, പുട്സ് സെമികോളൻ. Warning, that's not enter the string one. Okay, string one I typed Muhammad. Okay, enter the string two Naveed. Okay, the output is Muhammad Naveed. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും, നമ്മൾ എന്താണ് പുട്സ് എ പുട്സ് ബിയിലുള്ളത് എന്താണ് നോക്കാം. പുട്സ് ബി പ്രിന്റ് ചെയ്താൽ എന്താ വരിക? പുട്സ് ബിയിൽ എന്താണുള്ളത്? മുഹമ്മദ്. സ്ട്രിങ് വണ്ണിൽ നമ്മൾ എന്ത് ചെയ്തു? മുഹമ്മദ് ടൈപ്പ് ചെയ്തു. സെക്കൻഡ് എന്താണ്? നബീദ്. ഓക്കെ, അപ്പൊ സ്ട്രിങ് എയിലുള്ളത് എന്താണ്? മുഹമ്മദ് നബീദ് ആണ്. നമ്മൾ ടൈപ്പ് ചെയ്തത് മുഹമ്മദ് മാത്രമാണ്. സോ ബിയിലുള്ള വാല്യൂവും എന്ത് ചെയ്തിട്ടുണ്ട്? എയിന്റെ കൂടി ആഡ് ആയിട്ടുണ്ട്. ബി എന്തായിട്ടുണ്ട്? സ്റ്റിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, സോ ദീസ് ആർ ദ ടു ലൈബ്രറി ഫങ്ഷൻസ്. ഇനി സ്ട്രിങ് കമ്പാരിഷൻ പഠിക്കണം, സ്ട്രിങ് കോപ്പി പഠിക്കണം. അത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞുതരാം. സോ ടുഡേ വി ആർ ഡിസ്കസ് സ്ട്രിങ്. വാട്ട് ഈസ് മീൻ ബൈ സ്ട്രിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു. വാട്ട് ഈസ് മീൻ ബൈ സ്ട്രിങ്? വാട്ട് ഈസ് മീൻ ബൈ സ്ട്രിങ്? സ്ട്രിങ് ഈസ് എ സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സ്. ഓക്കെ, ദെൻ വാട്ട് ആർ ദ സ്ട്രിങ് ലൈബ്രറി ഫങ്ഷൻസ്? സോ ഗെറ്റ്സ് ഇറ്റ് ഈസ് യൂസ് ടു റീഡ് ദ സ്ട്രിങ്. ഓക്കെ, read the string. Okay, puts endine venditana it is used to print the string. Okay, print illengile endana write the string. Okay, write the string. Okay, then str len, what is the purpose of str len? Adinte answer engilum paranju, what is the purpose of str len? Length, it is used to find the length.